Hi dears, welcome back to next part of our online class for informatics. This is ninth part. We have been discussing types of computers, and three major types are personal computer, mainframe computer and super computer. In previous classes we saw workstation, desktop, laptops and laptop from the category of personal computers. In this video, we are going to discuss next personal computers, netbooks and tablet. Netbook PC or netbook personal computer. Mini netbooks, Sun notebooks, adupole ultra portable, idokke idinte mattu perukalaanu. നെറ്റ്ബുക്ക് എന്നാൽ വളരെ ചെറിയ ലൈറ്റായ പോർട്ടബിലിറ്റിക്ക് വളരെ സൗകര്യപ്രദമായ രൂപത്തിലുള്ള വളരെ ചെറിയ കമ്പ്യൂട്ടറുകളാണ് നെറ്റ്ബുക്ക് എന്നാൽ. സാധാരണ നെറ്റ് സർഫ് ചെയ്യാനും ഇന്റർനെറ്റ് ആക്സസ്സൊക്കെ വളരെ ഈസിയായി കിട്ടാനൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്ന വളരെ ചെറിയൊരു കമ്പ്യൂട്ടറാണ്. സാധാരണ ഒരു 10 ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്ക്രീനിൻ്റെയൊക്കെ സൈസ് ഉണ്ടാവാറ്. അപ്പോൾ അത്തരത്തിലുള്ള കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിൻ്റെ വളരെ ചെറിയ ഫീച്ചേഴ്സുകളൊക്കെ ഉൾക്കൊള്ളുന്ന ചെറിയ കമ്പ്യൂട്ടറാണ് നെറ്റ്ബുക്ക് പി സി എന്നാൽ. അതിന്റെ ടെക്സ്റ്റിലെ ചെറിയൊരു ഡെഫിനിഷൻ ആണ് നാം പറയുന്നത്. നെറ്റ്ബുക്സ് ആർ റാപ്പിഡ്ലി ഇവോൾവിംഗ് കാറ്റഗറി ഓഫ് സ്മോൾ ലൈറ്റ് ആൻഡ് ഇൻഎക്സ്പെൻസീവ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് സ്യൂട്ടഡ് ഫോർ ജനറൽ കമ്പ്യൂട്ടിംഗ് ആൻഡ് ആക്സസിംഗ് വെബ് ബേസ്ഡ് ആപ്ലിക്കേഷൻസ്. നെറ്റ്ബുക്ക് എന്നാൽ വളരെ സ്മോളായ, ലൈറ്റായ, റാപ്പിഡ്ലി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാറ്റഗറി ഓഫ് കമ്പ്യൂട്ടറാണ്. അതുപോലെ ഇൻഎക്സ്പെൻസീവ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടറാണ്. മറ്റു ലാപ്ടോപ്പുമായി കമ്പയർ ചെയ്യേണ്ട സമയത്ത് ഫീച്ചേഴ്സുകൾ കുറവാണ് എന്നതുകൊണ്ട് തന്നെ എക്സ്പെൻസും കുറവാണ്. ആൻഡ് ഇറ്റ് ഈസ് ഡിസൈൻ ഫോർ ജനറൽ കമ്പ്യൂട്ടിംഗ്, ജനറൽ പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെബ് ബേസ്ഡ് ആപ്ലിക്കേഷൻ റൺ ചെയ്യാനും, അപ്പോൾ ഇന്റർനെറ്റിന്റെ സൗകര്യം കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ റൺ ചെയ്യാനൊക്കെയാണ് സാധാരണഗതിയിൽ ഈ നെറ്റ്ബുക്ക് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, നെറ്റ്ബുക്കിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും അപ്ഡേറ്റ്സുകളാണ്. അതിന്റെ ബിഗിനിങ് സ്റ്റേജ് 2007 മുതൽ ഈ ഒരു കാലം വരെ ഒരുപാട് അപ്ഡേറ്റ്സുകൾ, ഒരുപാട് മാറ്റങ്ങളും ചേഞ്ചസുകളും വന്നിട്ടുണ്ട്. അതാണ് ഇവ നെക്സ്റ്റ് പറയുന്നത്. ഇതിന്റെ ബിഗിനിങ് സ്റ്റേജിൽ അതിന്റെ നിർമ്മാതാക്കൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അന്ന് കാലത്ത് ലഭ്യമായിരുന്ന കമ്പ്യൂട്ടറുകളെക്കാൾ വളരെ ചെറിയൊരു ലാപ്പ് നിർമ്മിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സ് കുറവാണെങ്കിലും പോർട്ടബിലിറ്റി കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു ലാപ്പ് നിർമ്മിക്കുക എന്നാണ് ഇതിന്റെ ആദ്യ ഭാഗത്തുണ്ടായിരുന്ന പ്രധാനമായൊരു ലക്ഷ്യം. At their inception in late 2007, as smaller netbooks optimized for low weight and low cost, netbooks omitted key features. For example, the optimal drive featured smaller screen and the keyboards and offered reduced specifications and computing power. At the beginning stage in 2007, 2007 ഒക്കെയാണ് ഇതിന്റെ ഒരു ആരംഭ സമയം. ആ ഒരു സമയത്ത് നെറ്റ്ബുക്സ് ഒപ്റ്റിമൈസ്ഡ് ഫോർ ലോ വെയ്റ്റ് ആൻഡ് ലോ കോസ്റ്റ്, വളരെ ചെറിയ വിലക്ക് ചെറിയ വെയ്റ്റിൽ ആളുകൾക്ക് കൊണ്ടു നടക്കാൻ വളരെ സൗകര്യമായ ഒരു നെറ്റ്ബുക്സ്, ഒരു ലാപ്പ് നിർമ്മിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ലാപ്പിലും സാധാരണ ഡെസ്ക്ടോപ്പിലും ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പല ഫീച്ചേഴ്സുകളും ഇതിൽ നിന്ന് ഒമിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പലതും എക്സ്ക്ലൂഡഡ് ആയിരുന്നു, മിസ്ഡ് ഔട്ട് ആയിരുന്നു. അതിനാൽ തന്നെ വളരെ സ്മോൾ കീബോർഡ് സ്ക്രീൻ ആണ് ഇതിനുണ്ടായിരുന്നത്. ഒപ്റ്റിമൽ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സി ഡി ഡ്രൈവ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരം ഫീച്ചേഴ്സ് വരെ ഒമിറ്റ് ചെയ്യപ്പെട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത് എന്നർത്ഥം. അതുപോലെ ഒരു ലാപ്പിന്റെ ഒക്കെ സ്പെസിഫിക്കേഷൻസ് വളരെ റെഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു ഡിവൈസ് ആയിരുന്നു നെറ്റ്ബുക്ക്. ദെൻ അതുപോലെ കമ്പ്യൂട്ടിംഗ് പവറും ഇതിൽ താരതമ്യേന കുറവായിരുന്നു. അപ്പോൾ വളരെ ചെറിയ ഒരു കമ്പ്യൂട്ടർ ആയിരുന്നു എന്നർത്ഥം. ഇൻ ദ ഷോർട്ട് പീരിയഡ് സിൻസ് ദെയർ അപ്പിയറൻസ് നെറ്റ്ബുക്സ് ഹാവ് ഗ്രോൺ ഇൻ സൈസ് ആൻഡ് ഫീച്ചേഴ്സ് Now converging with the new smaller lighter notebooks. അങ്ങനെ വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ നെറ്റ്ബുക്സിൽ ഒരുപാട് മാറ്റങ്ങൾ, പുരോഗതികളൊക്കെ വന്നുകൊണ്ടിരുന്നു. അതിന്റെ സൈസുകളിൽ, അതുപോലെ തന്നെ ഫീച്ചേഴ്സുകളിലൊക്കെ വ്യത്യസ്തങ്ങളായ വേർഷൻ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് അഡീഷൻസ് ഒക്കെ വന്നുകൊണ്ടിരുന്നു. ഇന്ന് താരതമ്യേന ഏറ്റവും ചെറിയ, ഏറ്റവും ലൈറ്റായ നെറ്റ്ബുക്സുകളൊക്കെ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ടെൽ ഫീച്ചേഴ്സ് ഓഫ് നെറ്റ്ബുക്ക്. നെറ്റ്ബുക്ക് മറ്റു കമ്പ്യൂട്ടറുകളിൽ വ്യത്യസ്തമാവുന്നത് എങ്ങനെയാണ്? നേരത്തെ നാം പറഞ്ഞതുപോലെ മറ്റു ലാപ്പ് കമ്പ്യൂട്ടറും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഹാർഡ്വെയർ, നെറ്റ്ബുക്കിന്റെ ഹാർഡ്വെയർ വളരെ ചെറുതാണ്, പവർഫുൾ കുറഞ്ഞതാണ് എന്നർത്ഥം. നെറ്റ്ബുക്സ് ടൈപ്പിക്കലി ഹാവ് ലെസ് പവർഫുൾ ഹാർഡ്വെയർ ദാൻ ലാർജർ ലാപ്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് സം നെറ്റ്ബുക്സ് ഡു നോട്ട് ഈവൻ ഹാവ് എ കൺവെൻഷണൽ ഹാർഡ് ഡ്രൈവ്. നാം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് അതുപോലെ
ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് അതിൻ്റെ ഹാർഡ്വെയറുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫിസിക്കൽ പാർട്ടുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയ പവർഫുൾ കുറഞ്ഞ ലെസ് പവർഫുൾ ഹാർഡ്വെയർ ആണ് നെറ്റ്ബുക്കിനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് നാം കാണുന്ന ചില നെറ്റ്ബുക്കുകളൊക്കെ അതിൻ്റെ ഹാർഡ് ഡ്രൈവ് വരെ നമ്മൾ സി ഡി ഹാർഡ് ഡിസ്കുകളൊക്കെ റീഡ് ചെയ്യാൻ റൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഹാർഡ് ഡ്രൈവ് സി ഡി ഉപയോഗിക്കുന്ന ഭാഗം അതുപോലും ഹാർഡ് ഡ്രൈവ് പോലും ഒമിറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ട രൂപത്തിലാണ് ഇന്ന് പല നെറ്റ്വർക്കുകളും നമുക്ക് ലഭ്യമാകുന്നത്. നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ വളരെ ഈസിയായി റൺ ചെയ്യുക എന്നതാണ് ഈ ഒരു ഡിവൈസിന്റെ വളരെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് വേൾഡുമായി വളരെ ഈസിയായി കണക്ട് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിലാണ് ഇന്നത് ഡിസൈൻ ചെയ്ത് വരുന്നത്. ആൾ നെറ്റ്ബുക്സ് ഓൺ ദ മാർക്കറ്റ് ടുഡേ സപ്പോർട്ട് വൈഫൈ നെറ്റ്വർക്കിംഗ് ആൻഡ് മെനി ക്യാൻ ബി യൂസ്ഡ് ഓൺ മൊബൈൽ ടെലിഫോൺ നെറ്റ്വർക്ക് വിത്ത് എ ഡാറ്റ കേപ്പബിലിറ്റി, ഫോർ എക്സാമ്പിൾ 3G. ഇന്റർനെറ്റ് വേൾഡിലേക്ക് വളരെ ഈസിയായി ആക്സസ് അത്യാവശ്യമായ ഒരു ഡിവൈസാണ് നെറ്റ്ബുക്ക്. അതിനാൽ തന്നെ അത് വളരെ ഈസിയായി കണക്ട് ചെയ്യപ്പെടുന്ന സൗകര്യങ്ങളൊക്കെ ഇന്ന് നെറ്റ്ബുക്കിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് വൈഫൈ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യാൻ അതുപോലെ മൊബൈൽ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇന്ന് നെറ്റ്ബുക്കിൽ ലഭ്യമാണ്. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് നെക്സ്റ്റ് പേഴ്സണൽ കമ്പ്യൂട്ടർ ടാബ്ലറ്റ് പി സി ഓർ ടാബ്. വി ആർ വെരി ഫെമിലിയർ വിത്ത് ടാബ് ടാബ്ലറ്റ് പി സി. ടാബ് എന്ന് ചുരുക്കി വിളിക്കുന്ന ടാബ്ലറ്റ് പി സി നമുക്കെ കണ്ടിട്ടുണ്ട്. വയർലെസ് ആയ പോർട്ടബിൾ ആയ ടച്ച് സ്ക്രീൻ ഇന്റർഫേസുകളുള്ള മൊബൈലിന് സമാനമായ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടറാണ്. സാധാരണ ഒരു നോട്ട്ബുക്കിനേക്കാൾ സ്മോളറും അതുപോലെ തന്നെ ഒരു സ്മാർട്ട് ഫോണിനേക്കാളും കുറച്ച് ലാർജറും ആയ ഒരു ഡിവൈസാണ്. മൊബൈലിന്റെ ഏറെക്കുറെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള, ചില സമയങ്ങളിൽ കമ്പ്യൂട്ടറിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ചില സമയങ്ങളിൽ മൊബൈൽ ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്ന, വളരെ കംഫർട്ടായി ഉപയോഗിക്കാൻ പറ്റുന്ന, ഈസിയായി പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈലിന് സമാനമായ, കുറച്ചുകൂടി ബിഗ് മൊബൈൽ എന്നൊക്കെ പറയാം, ആ രൂപത്തിലുള്ള ഒരു പേഴ്സണൽ കമ്പ്യൂട്ടറാണ് ടാബ്ലറ്റ് പി സി ഓർ ടാബ് എന്ന് പറയുന്നത്. ദ ഡെഫിനിഷൻ ഫ്രം ദ ടെക്സ്റ്റ്: ഇൻ ജനറൽ ടേം ടാബ്ലറ്റ് പി സി റിഫേഴ്സ് ടു എ സ്ലേറ്റ് ഓർ ടാബ്ലറ്റ് സ്ലേറ്റ് ഷേപ്ഡ് മൊബൈൽ കമ്പ്യൂട്ടർ ഡിവൈസ് എക്യുപ്ഡ് വിത്ത് എ ടച്ച് സ്ക്രീൻ ഓർ സ്റ്റൈലസ്. സ്ലേറ്റിന്റെ ഷേപ്പുള്ള മൊബൈൽ ചെയ്യാൻ പറ്റുന്ന, പോർട്ട് ചെയ്യാൻ പറ്റുന്ന, കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ഡിവൈസാണ്. സാധാരണഗതിയിൽ ഒരു ടാബിനോട് കൂടെ നമ്മുടെ ഫിംഗർ കൊണ്ട് തന്നെ കമ്പ്യൂട്ടറിന്റെ അകത്തേക്ക് ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യാനും അതുപോലെ നാവിഗേറ്റ് ചെയ്യാനൊക്കെ സൗകര്യമാവുന്ന രൂപത്തിൽ ഒരു ടച്ച് സ്ക്രീൻ ഇന്റർഫേസും അതുപോലെ തന്നെ സ്റ്റൈലസ് എന്ന് പറയുന്ന ഒരു എഴുത്താണി അല്ലെങ്കിൽ ഒരു ഷാർപ്പ് സ്റ്റിക്കും ഒക്കെ ഉണ്ടാകുന്നതാണ് ടാബ്ലറ്റ് പി സി എന്ന് പറയുന്നത്. ഫിംഗർ കൊണ്ടുള്ള റൈറ്റിംഗ് അത്ര വ്യാപകമായ ഉപയോഗം വരുന്നതിന് മുമ്പ് എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഡിവൈസാണ് ഈ സ്റ്റൈലസ് എന്ന് പറയുന്നത്. യൂസ്ഡ് ആസ് എ പെൻ ഫോർ റൈറ്റിംഗ് ഓൺ ദ ടച്ച് സെൻസിറ്റീവ് സ്ക്രീൻ. അത്തരം ടച്ച് പാഡുകളിൽ, ടച്ച് സ്ക്രീനുകളിലൊക്കെ ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യാൻ വേണ്ടി, റൈറ്റിംഗിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുതരം പെൻ ആണ് സ്റ്റൈലസ് എന്ന് പറയുന്നത്, എഴുത്താണി എന്നൊക്കെ പറയാം. അപ്പൊ അത്തരം ഒരു പോയിന്റിംഗ് ഡിവൈസും അതുപോലെ ടച്ച് സ്ക്രീനൊക്കെയാണ് സാധാരണഗതിയിൽ ടാബ്ലറ്റിന് ഉണ്ടാവുന്ന കമ്പോണൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, വേർ ഡസ് ടാബ്ലറ്റ് യൂസസ്. എവിടെയാണ് ടാബ്ലറ്റ് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടിയാണ്, എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്? നോട്ട്ബുക്സിന്റെ ഉപയോഗങ്ങൾ ഇൻപ്രാക്ടിക്കൽ ആകുന്ന, അൺവെൽഡി ആകുന്ന സ്ഥലങ്ങളിലൊക്കെ ടാബ്ലറ്റ് നാം ഉപയോഗിക്കുന്നു. അതുപോലെ നോട്ട്ബുക്ക് ഉപയോഗിക്കുന്നത് വേണ്ട വിധം തൃപ്തകരമല്ലാത്ത സ്ഥലങ്ങളിലും നാം ടാബ്ലറ്റാണ് ഉപയോഗിക്കുന്നത്. ദിസ് ഫോം ഫാക്ടർ ഓഫർ എ മോർ മൊബൈൽ കമ്പ്യൂട്ടർ ടാബ്ലറ്റ് പി സി മേ ബി യൂസ്ഡ് വേർ notebooks are impractical or unwieldy or do not provide the needed functionality. notebook naam ubayikkunathu ezhudanum vaayikkanum mattu aavashyangalukku vendi ubayikkunathu impractical aaya pala kaaranangalalum practical aayi ubayikkan pattatha sthalangalil adu pole unwieldy difficult to carry or handle notebook kondu nadakkan handle cheyyanum buddhimuttulla sthalangalilum അതുപോലെ ആ സന്ദർഭത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നോട്ട്ബുക്കിനാൽ ലഭ്യമല്ലാത്ത സമയങ്ങളിലും നാം ടാബ്ലറ്റാണ് പ്രിഫർ ചെയ്യുന്നത്. നെക്സ്റ്റ്, അഡീഷണൽ ഫീച്ചേഴ്സ് ഇൻ എ ടാബ്ലറ്റ് ദാൻ ലാപ്ടോപ്പ്. ലാപ്ടോപ്പിനേക്കാൾ നാം ടാബ്ലറ്റിൽ കാണുന്ന അഡീഷണൽ ഫീച്ചേഴ്സ്: ഫസ്റ്റ് വൺ, കപ്പാസിറ്റീവ് കോൺടാക്ട് ടെക്നോളജി. നമ്മുടെ ഫിംഗർ സ്ക്രീനിൽ കേവലം ഒന്ന് ടച്ച് ചെയ്യുന്നതിലൂടെ തന്നെ, പാസ് ചെയ്യുന്നതിലൂടെ തന്നെ എന്താണ് നാം ഇൻപുട്ട് ചെയ്യപ്പെട്ടതെന്ന് കൃത്യമായി റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ടെക്നോളജി ഈ ഒരു ടാബ്ലറ്റിൽ ഉണ്ട്. നെക്സ്റ്റ് വൺ, പാം റെക്കഗ്നിഷൻ. നമ്മുടെ ശരീരത്തിന്റെ തന്നെ മറ്റു പാർട്ടുകൾ ടച്ച് ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് തടയാനും
അതുപോലെ നമ്മുടെ പാമിനെ തന്നെ അൺകോൺഷ്യസ് ആയ നോട്ട് ഇന്റൻഷണൽ ആയ നമ്മൾ കരുതാതെ അശ്രദ്ധമായി ഉണ്ടാകുന്ന ടച്ചിങ്സും ഒക്കെ തടയാൻ വേണ്ടിയിട്ടും അതുപോലെ എഴുതാൻ വേണ്ടി നാം നേരത്തെ പരിചയപ്പെട്ട സൈലസ് എന്ന പേനയുടെയൊക്കെ ഡിസ്റപ്റ്റിംഗ് ഡിസോർഡർ ടച്ചിങ്സിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യുന്ന ടെക്നോളജിയും ഇതിൽ ലഭ്യമാണ്. നെക്സ്റ്റ് മൾട്ടി ടച്ച് കേപ്പബിലിറ്റീസ്. നമ്മുടെ ഡിവൈസിന്റെ സ്ക്രീനിൽ എൻഹാൻസ്ഡ് മാനിപ്പുലേഷന് സാധ്യമാവുന്ന രൂപത്തിൽ ഒരേ സമയത്ത് തന്നെ മൾട്ടിപ്പിൾ ടച്ചിന് സാധ്യമാവുന്ന രൂപത്തിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഫിംഗർ കൊണ്ട് ടച്ച് ചെയ്ത് പ്രസ് ചെയ്ത് അത് സൈസ് കൂട്ടാനോ കുറക്കാനോ നാവിഗേറ്റ് ചെയ്യാനൊക്കെ സാധ്യമാവുന്ന രൂപത്തിലുള്ള ടെക്നോളജിയാണ് ഇതിൽ ലഭ്യമായിട്ടുള്ളത്. ഇത്തരത്തിൽ സാധാരണ ലാപ്പിൽ കാണാത്ത ചില അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് ടാബ്ലറ്റിൽ ലഭ്യമാണ്. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് വെറൈറ്റീസ് ഓഫ് ടാബ്ലറ്റ്. ടാബ്ലറ്റിൽ നിന്ന് വ്യത്യസ്തമായ മോഡലുകളും വ്യത്യസ്തമായ ഫീച്ചേഴ്സുകളോട് കൂടിയ ടാബ്ലറ്റുകളൊക്കെ ഇന്ന് ലഭ്യമാണ്. അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വിശദീകരണമാണ് ഇനി പറയുന്നത്. ഫസ്റ്റ് വൺ, ബുക്ക്ലെറ്റ്. ഒരു ബുക്ക് പോലെ ഫോൾഡ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ സാധ്യമാവുന്ന രൂപത്തിലുള്ള ഡുവൽ സ്ക്രീനുള്ള ടാബ്ലറ്റിനെയാണ് ബുക്ക്ലെറ്റ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ബുക്ക്ലെറ്റ് PC ഡുവൽ സ്ക്രീൻ ടാബ്ലറ്റ് കമ്പ്യൂട്ടേഴ്സ് ദാറ്റ് ഫോൾഡ് ഓപ്പൺ ലൈക്ക് എ ബുക്ക്. ബുക്കിനെ പോലെ ഓപ്പൺ ചെയ്യാനും ഫോൾഡ് ചെയ്യാനും സാധ്യമാവുന്ന ഡുവൽ സ്ക്രീനുള്ള രണ്ട് സ്ക്രീനുള്ള കമ്പ്യൂട്ടറുകളാണ് ബുക്ക്ലെറ്റ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ടച്ചിന് സാധ്യമാകുന്ന മൾട്ടി സ്ക്രീൻ, അതുപോലെ നേരത്തെ നാം പരിചയപ്പെട്ട റൈറ്റിംഗിനും സ്ക്രീനിൽ ഇൻപുട്ട് ചെയ്യാനും വരയ്ക്കാനൊക്കെ സാധ്യമാവുന്ന രൂപത്തിലുള്ള ഒരു പെൻ സ്റ്റൈലസും ഇതിന്റെ പാർട്സുകളാണ്. എ ടൈപ്പിക്കൽ ബുക്ക്ലെറ്റ് PC ഈസ് എക്യുപ്ഡ് വിത്ത് എ മൾട്ടി ടച്ച് സ്ക്രീൻ ആൻഡ് പെൻ റൈറ്റിംഗ് റെക്കഗ്നിഷൻ കേപ്പബിലിറ്റീസ്. എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി ബുക്ക്ലെറ്റ് ഉപയോഗിക്കപ്പെടുന്നു? ഫോർ ഡിജിറ്റൽ ഡേ പ്ലാനിംഗ്. നമ്മുടെ ഓരോ ദിവസത്തെയുമുള്ള പ്ലാനിങ്ങൾ, അത് നോട്ട്സുകളൊക്കെ ആയി കുറിച്ചു വെക്കാനൊക്കെ ബുക്ക്ലെറ്റ്സ് ആണ് സാധാരണഗതിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇന്റർനെറ്റ് സർഫിങ്ങിന്, അതുപോലെ പ്രൊജക്ട് പ്ലാനിംഗ് ചെയ്യാൻ, അതുപോലെ ടു വാച്ച് വീഡിയോസ്, ലൈവ് TV, പ്ലേ മ്യൂസിക് ആൻഡ് ഫോർ ഇ റീഡിംഗ്. സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന അതേ ഫീലിംഗ് തന്നെ കിട്ടുന്ന ഒരു ഡിവൈസാണ് ബുക്ക്ലെറ്റ്. വായനയ്ക്ക് ഏറ്റവും കംഫർട്ടായി ഏറ്റവും ആശ്വാസം ലഭിക്കുന്ന ഒരു ഡിവൈസാണ് ബുക്ക്ലെറ്റ്. നെക്സ്റ്റ് വെറൈറ്റി ഓഫ് ടാബ്ലറ്റ് ഈസ് സ്ലേറ്റ്. സ്ലേറ്റ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ക്ലാസ്സിലൊക്കെ എഴുതാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വളരെ ഫ്ലാറ്റായ ഒരു തരം സ്ലേറ്റിനെ പോലെയുള്ള ടാബ്ലറ്റിനാണ്, ടാബ്ലറ്റുകൾക്കാണ് സ്ലേറ്റ് എന്ന് പറയുന്നത്. സ്ലേറ്റിനെ പോലെ തന്നെ ഇതിന് കീബോർഡുകൾ ഉണ്ടാവില്ല, ഒരു സ്ക്രീന് മാത്രമാണ് ഉണ്ടാവുക. ഇൻപുട്ടിന് വേണ്ടിയിട്ട് സാധാരണ സ്റ്റൈലസ് എന്ന് പറയുന്ന പെൻ അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ ടിപ്പുകൾ കൊണ്ടൊക്കെയാണ് അതിൽ ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യുന്നത്. അത്തരത്തിലുള്ള സ്ലേറ്റ് പുന സമാനമായ ഒരു ഡിവൈസാണ് സ്ലേറ്റ് എന്ന് പറയുന്നത്. സ്ലേറ്റ്സ്. സ്ലേറ്റ് കമ്പ്യൂട്ടേഴ്സ് വിച്ച് റിസംബിൾ റൈറ്റിംഗ് സ്ലേറ്റ് ആർ ടാബ്ലറ്റ് PC വിത്തൗട്ട് എ ഡെഡിക്കേറ്റഡ് കീബോർഡ്. സാധാരണ ടാബ്ല് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിലൊക്കെ കാണുന്ന പാർട്ടിക്കുലർ ഓർ ഇന്റർനെറ്റ് കീബോർഡുകൾ ഇല്ലാത്ത എഴുതുന്ന സ്ലേറ്റിന് സമാനമായ അതിനോട് സാദൃശ്യപ്പെടുത്തുന്ന കമ്പ്യൂട്ടറുകളാണ് സ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ഇനി സ്ലേറ്റ് ടാബ്ലറ്റിലേക്ക് എങ്ങനെയാണ് ഡാറ്റകൾ നാം ഇൻപുട്ട് ചെയ്യുക എന്നതാണ് പറയുന്നത്. ഫോർ ടെക്സ്റ്റ് ഇൻപുട്ട് യൂസസ് റിലേ ഓൺ ദ ഹാൻഡ് റൈറ്റിംഗ് റെക്കഗ്നിഷൻ വൈ ആക്റ്റീവ് ഡിജിറ്റൈസർ ടച്ചിങ് ദ സ്ക്രീൻ വിത്ത് എ ഫിംഗർ ടിപ്പ് ഓർ സ്റ്റൈലസ് ഓർ ബൈ യൂസിംഗ് ആൻ എക്സ്റ്റേണൽ കീബോർഡ് വിച്ച് ക്യാൻ യൂസ്വലി ബി അറ്റാച്ച്ഡ് വൈ എ വയർലെസ് ഓർ USB കണക്ഷൻ. ആക്റ്റീവ് ഡിജിറ്റൈസർ പോലത്തെ ഡിവൈസുകൾ വഴിയാണ് കമ്പ്യൂട്ടറിനകത്തേക്ക്, സ്ലേറ്റിനകത്തേക്ക് ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യുന്നത്. അതായത് കമ്പ്യൂട്ടർ റീഡബിൾ ആയ ഡിജിറ്റൽ സിഗ്നൽ ഫോർമാറ്റിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാർഡ്വെയർ ഡിവൈസുകളുടെ സഹായം വഴിയാണ് ഇത്തരം സ്ലേറ്റുകളിലേക്ക് ഡാറ്റകൾ ടെക്സ്റ്റുകൾ ഇൻപുട്ട് ചെയ്യപ്പെടുന്നത്. ഒന്നുകിൽ നമ്മുടെ ഫിംഗർ ടിപ്പുകൾ സ്ക്രീനിന്റെ മുകൾ ഭാഗത്തുകൂടെ ടച്ച് ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ നേരത്തെ നാം പരിചയപ്പെട്ട സ്റ്റൈലസ് എന്ന് പറയുന്ന പേൻ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ USB കണക്ഷൻ വഴിയോ വയർലെസ് ആയ മറ്റു കണക്ഷൻ വഴിയൊക്കെയായി നമ്മൾ അറ്റാച്ച്ഡ് ചെയ്യപ്പെടുന്ന, എക്സ്റ്റേണലി അറ്റാച്ച്ഡ് ചെയ്യപ്പെടുന്ന കീബോർഡിലൂടെ, ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു സ്ലേറ്റിലേക്ക് നമ്മൾ ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വേർഡസ് സ്ലേറ്റ്സ് ഈസ് യൂസ്ഡ്. സാധാരണ നമ്മുടെ ലാപ്പ് ഉപയോഗിക്കുന്ന അത്ര പ്രയാസകരമായ സന്ദർഭങ്ങളിലാണ്, അൺഹെൽത്തി കണ്ടീഷനിലൊക്കെയാണ്, വളരെ സ്ട്രോങ് ആയ വെതർ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലൊക്കെയാണ് ഇത്തരം സ്ലേറ്റുകൾ നാം ഉപയോഗിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഫീൽഡ് വർക്കുകളിൽ, പുറമേയുള്ള വർക്കുകളിലൊക്കെയാണ് സാധാരണഗതിയിൽ ഇത് ആവശ്യമായി വരുന്നത്. ആപ്ലിക്കേഷൻസ് ഫോർ ഫീൽഡ് വർക്ക് ഓഫൻ റിക്വയർ എ ടാബ്ലറ്റ് PC ദാറ്റ് ഹാസ് റഗിഡ് സ്പെസിഫിക്കേഷൻസ് ദാറ്റ് എൻഷുർ ലോങ് ലൈഫ് ബൈ റെസിസ്റ്റിംഗ് ഹീറ്റ്, ഹ്യൂമിഡിറ്റി and drop vibration damages.
ലാപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള വൈബ്രേഷൻ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ, അതുപോലെ ഡ്രോപ്പ് ഔട്ടാവുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവാം. അതുപോലെ ഹ്യൂമിഡിറ്റി, ഡാംപ്നെസ്, അന്തരീക്ഷ അത്തരം അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ, അതുപോലെ തന്നെ നല്ല ഹീറ്റ് ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ. അപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ പുറത്ത് നമ്മൾ ഫീൽഡ് വർക്കിൽ ഒരു പക്ഷേ ലാപ്പ് ഉപയോഗിക്കാൻ പ്രയാസകരമാവാം. അത്തരത്തിലുള്ള വളരെ റഗഡ് സ്പെസിഫിക്കേഷൻ ആവശ്യമുള്ള ലാപ്പ് ഉപയോഗിക്കൽ അൺഹെൽത്തി സിറ്റുവേഷനിലൊക്കെയാണ് സാധാരണഗതിയിൽ നാം സ്ലേറ്റ്സുകൾ ഉപയോഗിക്കാറുള്ളത്. തേർഡ് വെറൈറ്റി ഓഫ് ടാബ്ലറ്റ് ഈസ് കൺവേർട്ടബിൾസ്. കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് പോലെ തന്നെ അതിന്റെ എക്സ്റ്റേണൽ ഷേപ്പുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന തരം കമ്പ്യൂട്ടറാണ്. അതായത് അതിന്റെ കീബോർഡുമായി കണക്ട് ചെയ്തിരിക്കുന്ന സ്ക്രീന് 180 ഡിഗ്രി നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഓപ്പൺ ആക്കാൻ പറ്റുന്ന, അതുപോലെ രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ സൗകര്യപ്രദമായ സ്ക്രീനുകളുള്ള കമ്പ്യൂട്ടറാണ് കൺവേർട്ടബിൾ എന്ന് പറയുന്നത്. റൊട്ടേറ്റ് ചെയ്യാൻ സൗകര്യപ്രദമായ ഒരു സാധാ ലാപ്പ് തന്നെയാണ് കൺവേർട്ടബിൾ എന്ന് പറയുന്നത്. കൺവേർട്ടബിൾ നോട്ട്ബുക്സ് ഹാവ് എ ബേസ് ബോഡി വിത്ത് ആൻ അറ്റാച്ച്ഡ് കീബോർഡ്. ദ മോർ ക്ലോസ്ലി റിസംബിൾ മോഡേൺ ലാപ്ടോപ്പ് ആൻഡ് ആർ യൂഷ്വലി ഹെവിയർ ആൻഡ് ലാർജർ ദാൻ സ്ലേറ്റ്. നേരത്തെ നാം കണ്ട സ്ലേറ്റിനേക്കാൾ ലാർജറായ, ഹെവിയറായ ഒരു തരം കമ്പ്യൂട്ടറാണ് കൺവേർട്ടബിൾ. അതോടൊപ്പം അതിനൊരു കീബോർഡ് അറ്റാച്ച്ഡ് ആണ്. അതിനാൽ തന്നെ മോഡേൺ ലാപ്പുമായിട്ടാണ് ഇതിന് കൂടുതൽ റിസംബ്ലൻസ് ഉള്ളത്. മറ്റു ലാപ്പുമായും സ്ലേറ്റുമായും ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ടൈപ്പിക്കലി ദ ബേസ് ഓഫ് കൺവേർട്ടബിൾ അറ്റാച്ചസ് ടു ദ ഡിസ്പ്ലേ അറ്റ് എ സിംഗിൾ ജോയിന്റ് കോൾഡ് സിവൽ ഹിഞ്ച് ആർ റൊട്ടേറ്റ് ഹിഞ്ച്. ദ ജോയിന്റ് അലോ ദ സ്ക്രീൻ ടു റൊട്ടേറ്റ് ത്രൂ 180 ഡിഗ്രി ആൻഡ് ഫോൾഡ് ഡൗൺ ഓൺ ദ ടോപ്പ് ഓഫ് ദി കീബോർഡ് ടു പ്രൊവൈഡ് എ ഫ്ലാറ്റ് റൈറ്റിംഗ് സർഫേസ്. നാല് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ സാധ്യമാവുന്ന രൂപത്തിലുള്ള ഒരു റൊട്ടേറ്റിംഗ് ഹിഞ്ച് അല്ലെങ്കിൽ സിവൽ ഹിഞ്ച് എന്ന ഒരു ആണി അതിന്റെ സ്ക്രീനും കീബോർഡും പരസ്പരം കണക്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു എന്നതാണ്. എല്ലാ സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ലാപ്പൊക്കെ നമുക്ക് ഒരു സൈഡിൽ വന്ന് മാത്രമേ നമുക്ക് കാണാനും ഉപയോഗിക്കാനും പറ്റുകയുള്ളൂ. എന്നാൽ ഇത് ഏത് ഭാഗത്തേക്കും എങ്ങനെയും തിരിക്കാനും കാണാനും സൗകര്യമാണ് എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ലാസ്റ്റ് വെറൈറ്റി ഓഫ് ടാബ്ലറ്റ് ഈസ് ഹൈബ്രിഡ്. ഹൈബ്രിഡ് ടാബ്ലറ്റ് എന്നാൽ നേരത്തെ നാം പരിചയപ്പെട്ട സ്ലേറ്റ് എന്ന ടാബിന്റെയും അതുപോലെ കൺവേർട്ടബിൾ എന്ന ടാബിന്റെയും ഫീച്ചേഴ്സുകൾ അടങ്ങിയ രണ്ട് ടാബ്ലറ്റുകളും മിക്സ് ചെയ്ത രൂപമാണ്. അതായത് കാഴ്ചയിൽ ഒരു ലാപ്പ് പോലെ, ഒരു കൺവേർട്ടബിൾ ടാബ്ലറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. എന്നാൽ അതിന്റെ സ്ക്രീനും കീബോർഡും പൂർണ്ണമായി ഡിറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടാബാണ് ഹൈബ്രിഡ് എന്ന ടാബ്. ഹൈബ്രിഡ് ഷെയർ ദ ഫീച്ചേഴ്സ് ഓഫ് സ്ലേറ്റ് ആൻഡ് കൺവേർട്ടബിൾ ബൈ യൂസിംഗ് എ ഡിറ്റാച്ചബിൾ കീബോർഡ് വിച്ച് ഓപ്പറേറ്റ് ഇൻ സിമിലർ ഫാഷൻ ടു കൺവേർട്ടബിൾ വെൻ അറ്റാച്ച്ഡ്. സ്ലേറ്റിന്റെയും കൺവേർട്ടബിൾ ടാബിന്റെയും ഫീച്ചേഴ്സുകൾ ഷെയർ ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന ടാബാണ് ഹൈബ്രിഡ്. അതിന്റെ സ്ക്രീനും കീബോർഡും പൂർണ്ണമായി ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീനിൽ തന്നെ നമുക്ക് ഇൻപുട്ട് ചെയ്യാൻ സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ, ടച്ച് സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ ഒരു സ്ലേറ്റിന്റെ രൂപമാണ് അത് ഡിറ്റാച്ച് ചെയ്തത് നമുക്ക് തോന്നുക. എന്നാൽ രണ്ടും പരസ്പരം കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺവേർട്ടബിൾ ടാബ്ലറ്റ് പോലെ അല്ലെങ്കിൽ സാധാ ഒരു ലാപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് അഡ്വാൻറ്റേജസ് ഓഫ് ടാബ്ലറ്റ്. ടാബ്ലറ്റിന്റെ പൊതുവെ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജസ്, നാല് വ്യത്യസ്തമായ ടൈപ്പുകൾ, വെറൈറ്റികൾ നാം പരിചയപ്പെട്ടു. എല്ലാ ടാബുകളുടെയും അഡ്വാൻറ്റേജസ് ആണ് ഇവിടെ പറയുന്നത്. പ്രധാനമായും ലാപ്ടോപ്പുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇതിന്റെ അഡ്വാൻറ്റേജസ് നാം പറയുന്നത്. ഫസ്റ്റ് വൺ, യൂസേജ് ഇൻ എൻവയോൺമെന്റ് നോട്ട് കണ്ടക്റ്റീവ് ടു എ കീബോർഡ് ആൻഡ് മൗസ് സച്ച് ആസ് ലൈങ് ഇൻ എ ബെഡ് സ്റ്റാൻഡിംഗ് ഓർ ഹാൻഡിലിംഗ് വിത്ത് എ സിംഗിൾ ഹാൻഡ്. സാധാരണഗതിയിൽ ലാപ്പ് ഉപയോഗിക്കൽ കണ്ടൂസീവ് അല്ലാത്ത സാഹചര്യങ്ങളിലാണ്, സ്യൂട്ടബിൾ അല്ലാത്ത സമയങ്ങളിലാണ് ടാബ് നാം ഉപയോഗിക്കുന്നത്. അതായത് ഒരു കീബോർഡോ മൗസോ ഉപയോഗിക്കാൻ പറ്റാതെ ബെഡിൽ കിടന്നുകൊണ്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒറ്റ സിംഗിൾ ഹാൻഡിൽ നിന്നൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കീബോർഡും മൗസും ഒരേ സമയം ഉപയോഗിക്കൽ പ്രയാസമാവും. അത്തരം സന്ദർഭങ്ങളിൽ ടാബ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ പ്രിഫറബിൾ. നെക്സ്റ്റ് വൺ, ലൈറ്റർ വെയ്റ്റ് ലോവർ പവർ മോഡൽ ക്യാൻ ഫങ്ഷൻ സിമിലർലി ടു ഡെഡിക്കേറ്റഡ് റീഡിംഗ് ഡിവൈസ്. ആമസോൺ കിൻഡിലിനെ പോലെയുള്ള ചില ടാബ്ലറ്റുകൾ വളരെ ലൈറ്റായ, വെയ്റ്റ് കുറഞ്ഞ, അതുപോലെ പവർ കുറഞ്ഞ ഇത്തരത്തിലുള്ള മോഡലുകളൊക്കെ ഒരു റീഡിംഗ് ഡിവൈസ് ആണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന, അത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടാബ്ലറ്റുകളാണ്. അത്തരത്തിൽ ഉപയോഗിക്കാൻ വളരെ ഈസിയാണ് എന്നർത്ഥം. നെക്സ്റ്റ്, ടച്ച് എൻവയോൺമെന്റ് മേക്ക് നാവിഗേഷൻ മച്ച് ഈസിയർ ദാൻ കൺവെൻഷണൽ യൂസ് ഓഫ് കീബോർഡ്സ് ആൻഡ് മൗസ് ഓർ ടച്ച് പാഡ്.
ടാബ്ലറ്റുകൾക്കൊക്കെ തന്നെയും നമ്മുടെ ഫിംഗർ ടിപ്പ് കൊണ്ട് ഇൻപുട്ട് ചെയ്യാൻ സഹായമാകുന്ന രൂപത്തിലുള്ള ടച്ച് സ്ക്രീൻ ഉള്ളത് കൊണ്ട് തന്നെ സാധാരണ കൺവെൻഷനൽ ഉപയോഗിക്കുന്ന കീബോർഡ്, മൗസ്, ടച്ച് പാഡ് അതിനേക്കാളൊക്കെ വളരെ ഈസി ആയിട്ട് കംഫർട്ടായിട്ട് ഇൻപുട്ട് ചെയ്യാൻ സൗകര്യമാണ് എന്നത് ഇതിന് മറ്റൊരു പ്രത്യേകതയാണ്. നെക്സ്റ്റ്, റെക്കോർഡിംഗ് നൺ ക്യാരക്ടർ ഇൻഫർമേഷൻ സച്ച് എസ് ഡയഗ്രാംസ്, മാത്തമാറ്റിക്കൽ നൊട്ടേഷൻസ് ആൻഡ് സിമ്പിൾസ്. ടാബ്ലറ്റുകളിൽ ടച്ച് സ്ക്രീൻ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിലുള്ള നൺ ക്യാരക്ടേഴ്സ് ഇൻഫർമേഷൻ, ഡയഗ്രാം, അതുപോലെ മാത്തമാറ്റിക്കൽ സിമ്പിൾസ്, അതുപോലെ മറ്റു സാധാരണ സിമ്പിൾസുകളൊക്കെ നമുക്ക് ഇൻപുട്ട് ചെയ്യാൻ വളരെ ഈസിയായി സാധിക്കുന്നു എന്നതാണ് ടാബ്ലറ്റിന്റെ മറ്റൊരു പ്രത്യേകത. Then allow universal use without special keyboard versions for different countries and languages. സാധാരണഗതിയിൽ കീബോർഡുകൾ സ്പെഷ്യൽ ലാംഗ്വേജിന് വേണ്ടി ഡിസൈൻ ചെയ്യുന്നത്, അതുപോലെ സ്പെഷ്യൽ കൺട്രീസിന് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്യുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള സ്റ്റാൻഡേർഡ് കീബോർഡ് അല്ല ഇത്തരം ടാബ്ലറ്റുകൾ ഉപയോഗിക്കുന്നത് എന്നുകൊണ്ട് തന്നെ എവിടെയും എങ്ങനെയും നമുക്ക് ഉപയോഗിക്കാൻ സൗകര്യമാണ് എന്നതും ടാബ്ലറ്റിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് ഡിസ്അഡ്വാൻറ്റേജസ് ഓഫ് ടാബ്ലറ്റ്സ്. ഫസ്റ്റ് വൺ, ഹയർ കോസ്റ്റ്. ഒരു ലാപ്ടോപ്പിന്റെ അത്ര ക്വാളിറ്റികൾ, ഫീച്ചേഴ്സുകൾ ഇല്ലാതിരുന്നിട്ട് പോലും പല ടാബ്ലറ്റിനും ലാപ്ടോപ്പിനേക്കാൾ വില ഉണ്ട് എന്നത് ഇതിന്റെ ഒരു ഡിഫക്റ്റ് ആണ്. നെക്സ്റ്റ്, ഇൻപുട്ട് സ്പീഡ്. ടാബ്ലറ്റിലൊക്കെ തന്നെയും ടച്ച് സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ ഡാറ്റകൾ കൂടുതൽ നമുക്ക് ഇൻപുട്ട് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നു എന്നത് ഇതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. കൺവെൻഷണൽ കീബോർഡിൽ നാം ഡാറ്റകൾ ഇൻപുട്ട് ചെയ്യാൻ എടുക്കുന്ന സമയത്തേക്കാൾ കൂടുതലാണ് ഹാൻഡ് റൈറ്റിംഗിലൂടെ നാം കൊടുക്കുന്ന ഡാറ്റകൾക്ക് എന്നത് ഇതിന്റെ ഒരു പ്രശ്നമാണ്. നെക്സ്റ്റ്, സ്ക്രീൻ ആൻഡ് ഹിഞ്ച് ഡാമേജ് റിസ്ക്. ടാബ്ലറ്റിന്റെ സ്ക്രീന് തന്നെയാണ് ഇൻപുട്ട് ഡിവൈസായിട്ടും വിഷ്വൽ ഡിവൈസായും ഉപയോഗിക്കുന്നത്. എന്നാൽ അത്തരം റഫ് യൂസ് വളരെ കൂടുതൽ സപ്പോർട്ടാവുന്ന രൂപത്തിലല്ല അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ടാബ്ലറ്റിന്റെ സ്ക്രീനുകൾ ഡാമേജ് ആകുന്ന സന്ദർഭവും കൺവേർട്ടബിൾ ഹൈബ്രിഡ് പോലത്തെ ടാബ്ലറ്റുകളുടെയൊക്കെ ഹിഞ്ചുകളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആകുന്ന സാഹചര്യവും കൂടുതലാണ് എന്നത് ഇതിന്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആണ്. നെക്സ്റ്റ്, സ്ലോവർ പ്രോസസ്സിംഗ്. സാധാരണ ലാപ്പുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് ടാബ്ലറ്റിന്റെ പ്രോസസ്സിംഗ് വളരെ കുറവാണ് എന്നതും ഇതിന്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആണ്. നെക്സ്റ്റ്, ടാബ്ലറ്റുകൾ കൂടുതൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. മേജർ ടാബ്ലറ്റ് പി സി മാനുഫാക്ചേഴ്സ് ഇൻക്ലൂഡ് AIS, എയ്സർ, അസൂസ്, IBM, ലെനോവോ ഗ്രൂപ്പ്, LG ഇലക്ട്രോണിക്സ്, പാനസോണിക് ആൻഡ് തോഷിബ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നാം പറയുന്നത്. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ അഞ്ചാമത്തെ മോഡലായ നെറ്റ്ബുക്കിനെ പറ്റിയാണ് നാം ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പറഞ്ഞു തുടങ്ങിയത്. നെക്സ്റ്റ് മോഡൽ ടാബ്ലറ്റ് പി സി പറഞ്ഞു. അതിലെ വ്യത്യസ്തങ്ങളായ 4 വെറൈറ്റി മോഡലുകളാണ് പിന്നീട് നാം പറഞ്ഞത്. ദെൻ ടാബ്ലറ്റിന്റെ അഡ്വാൻറ്റേജ്, ഡിസ്അഡ്വാൻറ്റേജ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നാം പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും കമന്റ് ബോക്സിലൂടെ പേഴ്സണൽ നമ്പറിലൂടെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, സി യു നെക്സ്റ്റ് ക്ലാസ്.